ഹരേ ഹരേ Hare Krishna, Hare Krishna, Krishna Hare Hare, Rama Rama, Hare Krishna, Hare Krishna, Krishna Hare Hare. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. Hare Krishna. മാതാജി കേൾക്കുന്നുണ്ടോ? ഓക്കെ മാതാജി, കേൾക്കുന്നുണ്ട്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാനാശാസ്ത്ര വിചാരണേക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് ജയ്. അപ്പോൾ ഉപദേശാമൃതം നമുക്കറിയാം രൂപഗോസ്വാമി രചിച്ചതാണ്. നമ്മൾ എല്ലാവരും രൂപാനുഗാസാണ്, അതായത് രൂപഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുന്ന ആൾക്കാരാണ്. അപ്പോ രൂപഗോസ്വാമി രചിച്ച ഉപദേശാമൃതം വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇത് നമ്മുടെ സാധനയിൽ മുന്നോട്ട് പോകാൻ രൂപഗോസ്വാമി തരുന്ന ഈ 11 നിർദ്ദേശങ്ങൾ പ്രധാനപ്പെട്ട് നമ്മൾ പാലിക്കേണ്ടതാണ്. അപ്പൊ ഇതില് ആദ്യത്തെ 7 എണ്ണം വൈദി സാധനാ ഭക്തി, 8ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തിയും പ്രേമഭക്തിയും. അപ്പൊ നമ്മളിപ്പോ 5ാമത്തെ ശ്ലോകത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് ഒരു ഗുരുവിന് യോഗ്യത എന്താണ് എന്ന് നമ്മൾ കണ്ടു. 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് നമ്മൾ കണ്ടു. വാചോവേഗം, മനസ്സക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം, ഏതാൻ വേഗാനയോ വിഷയേന ധീര സർവമഭിമ പൃഥ്വീംസ ശിഷ്യ. ഇനി 2ാമത്തേൽ എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു ആയിരുന്നു. അത്യാഹാര, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ, ലൗല്യം. ഇനി 3ാമത്തത് ഭക്തിയെ സഹായിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്കർമ്മ പ്രവർത്തന, സംഘത്യാഗ, സതോവൃത്തി. 4ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭക്തന്മാരുമായിട്ടുള്ള ഇടപെടുന്നത് എങ്ങനെയാണ്. അപ്പൊ പ്രീതി ലക്ഷണമായിട്ടുള്ള 6 കാര്യങ്ങൾ: ദദാതി, പ്രതിഗ്രഹനാദി, ഗുഹ്യമാഖ്യാതി, പൃച്ഛതി, ഭുങ്ധേ ഭോജയതേ ചെയ്വ. അപ്പോ ദദാതി, നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നു, സമ്മാനങ്ങൾ സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നു, നമ്മളെ ഉപദേശങ്ങൾ തരുന്നത് നമ്മൾ കേട്ട് മനസ്സിലാക്കുന്നു, പിന്നെ നമ്മൾ പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നമ്മൾ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത്. അത് ഭൗതിക ലോകത്തും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്. അപ്പൊ ഭക്തസംഘത്തിൽ നമ്മൾ ചെയ്യണം. ഇനി 5ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ ഈ 4ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, ദദാതി കൊടുക്കുന്നു, സമ്മാനം ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗിഫ്റ്റ് സ്വീകരിക്കുന്നു, അതുപോലെ നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, അതുപോലെ നമ്മൾ ഉപദേശങ്ങൾ കേൾക്കുന്നു, പിന്നെന്താണ്, നമ്മൾ പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കും. അപ്പൊ ഇതൊക്കെ ആരുമായിട്ട്, ഏത് ഭക്തരുമായിട്ട്, ഭക്തർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് ഭക്തർ, അതുപോലെ ആരുമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ഇതെല്ലാം വിശദീകരിക്കുന്നതാണ് ഈ 5ാമത്തെ ശ്ലോകം. അപ്പൊ സത്സംഗം ഉയർന്ന തലത്തിൽ, സത്സംഗത്തിന് തെരഞ്ഞെടുക്കേണ്ട മാനദണ്ഡം, ആരൊക്കെയായിട്ടാണ് നമ്മൾ സംഘം ചേരേണ്ടത്. നമുക്കറിയാം ഭക്തരുമായിട്ടാണ്. അപ്പൊ ഈ ഭക്തര് തന്നെ പല തലത്തിലുള്ള ഭക്തന്മാരുണ്ട്. അപ്പൊ ഈ ഭക്തരെ തെരഞ്ഞെടുക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഒരു സുഹൃത്തായി തെരഞ്ഞെടുക്കേണ്ട വൈഷ്ണവനും വ്യത്യസ്ത തരത്തിലുള്ള വൈഷ്ണവരുമായി എങ്ങനെ പെരുമാറണം എന്നതും ഈ വാക്യത്തിന്റെ വിഷയമാണ്. അപ്പൊ ആരെയാണ് നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടത്? ഏത് വൈഷ്ണവനോടാണ്? നമ്മൾ കാണുന്ന നാമം ജപിക്കുന്ന എല്ലാവരും
എല്ലാരോടും നമ്മൾ ഇങ്ങനെ തുറന്നു പറയാമോ ഏത് വൈഷ്ണവനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? അതുപോലെ എങ്ങനെയാണ് വൈഷ്ണവരുമായിട്ട് പെരുമാറേണ്ടത്? എല്ലാ വൈഷ്ണവരെയും ഒരുപോലെയാണോ കാണേണ്ടത്? അവരോട് എങ്ങനെ പെരുമാറണം? ഇതെല്ലാമാണ് ഈ ശ്ലോകത്തില് വിഷയമായിട്ടുള്ളത്. എല്ലാ ഭക്തരെയും ബഹുമാനിക്കണം. എന്നാൽ ആത്മീയ പുരോഗതി കൈവരിക്കുന്നതിന് നാം ഗൗരവമേറിയ ഭക്തരുമായി സഹകരിക്കുകയും ലൗകിക സംഘത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. അപ്പൊ നമുക്ക് ഭക്തിയിൽ ഉയരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉയർന്ന ഭക്തരുമായിട്ടുള്ള സഹവാസത്തിൽ കൂടെ നമുക്ക് ഉയരാൻ സാധിക്കും. നമ്മളുടെ അതേ തലത്തിലുള്ള ഭക്തരുമായിട്ട് നമ്മൾ കൂടുതൽ സംഘം ചേർന്നാൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കത്തില്ല. നമ്മൾ ആ ഒരു ലെവലിൽ തന്നെ നിന്നു പോകും. അപ്പൊ എല്ലാരെയും ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഭക്തനാണ്, തുടക്കക്കാരനാണെന്ന് പറഞ്ഞ് നമ്മൾ അവഗണിക്കുകയല്ല, എല്ലാരെയും ബഹുമാനിക്കണം. അപ്പൊ എങ്ങനെയാണ് ഓരോരുത്തരെയും ബഹുമാനിക്കേണ്ടത്? അപ്പൊ ആത്മീയ പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരുമായിട്ടാണ് സഹകരിക്കേണ്ടത്? അപ്പൊ ചിലപ്പോൾ നമ്മളുടെ അതേ ചിന്താഗതിയുള്ള ഭക്തരുമായിട്ട് നമ്മൾ കൂടുതൽ സംഘം ചേരും. അപ്പോൾ നമുക്ക് നമ്മളുടെ തെറ്റുകുറ്റങ്ങൾ മാറി ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഗൗരവമേറിയ ഭക്തരുമായിട്ടാണ് സഹകരിക്കുകയും അങ്ങനെ പിന്നീട് ലൗകിക സംഘത്തിൽ നിന്ന് അകന്നു നിൽക്കണം. എന്നാലേ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും, പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ കാണാൻ പോകുന്നത്. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണദിക്ഷ ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യഹൃതമിപ്സിത സങ്കലഭ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണദിഭിക്ഷ ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ ദാദിശൂന്യഹൃതം ഇപ്സിത സങ്കലഭ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണദിഭിക്ഷ ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യഹൃതം ഇപ്സിത സങ്കലബ്ധ. അപ്പൊ ഇവിടെ 3 തലത്തിലുള്ള ഭക്തരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും എന്താണ് വിവർത്തനം നോക്കാം. ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കണം. അതാണ് ആദ്യത്തെ ലൈനിൽ പറയുന്നത്. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത, മനസ്സുകൊണ്ട് ആദരിക്കണം. ആരെയാണ്? ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തനെ. അപ്പോ ആരാണ് ഭക്തൻ എന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത്, ആരാണോ ഒരു വട്ടമെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചത് അവര് ഭക്തനാണ് എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ നാമം ജപിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭക്തൻ തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള ഭക്തനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്, ആദരിക്കേണ്ടത്? മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഈ ഭക്തനെ വിളിക്കുന്ന പേരാണ് കനിഷ്ഠ അധികാരി. കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞാൽ തുടക്കക്കാരാണ്, ഭക്തിയിൽ തുടക്കം. അപ്പൊ നമ്മളെല്ലാം ഇപ്പൊ ഒരു കനിഷ്ഠ അധികാരി ലെവലിലാണ് നമ്മളെല്ലാരും ഉള്ളത്. അതായത് നമ്മള് നാമം ജപിക്കാനുള്ള ജപമാലയിൽ ജപിക്കാനൊക്കെ പഠിച്ചു തുടങ്ങി. അങ്ങനെ ആദ്യം ഒരു മാല ജപിക്കുന്ന വ്യക്തിയാണെങ്കിലും കനിഷ്ഠാധികാരി തന്നെ, അതും ഒരു ഭക്തൻ തന്നെ. ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു? നമ്മള് ഒരു മാല ജപിക്കും, പിന്നെ നമുക്ക് പക്ഷെ ഭൗതികമായിട്ടുള്ളതിലുള്ള ആസക്തിയൊന്നും മാറിയിട്ടില്ല. നമുക്ക് ചായ കാപ്പിയൊന്നും ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ നമ്മൾ മാംസാദികളൊക്കെ കഴിക്കുന്നുണ്ട്, അതിലൊക്കെ ആസക്തിയുണ്ട്. പക്ഷെ നാമം ജപിക്കും. എന്നാൽ ഭഗവാനോടുള്ള ഒരു ഭക്തി, ഭഗവാനിൽ വിശ്വാസമൊക്കെ ഉണ്ട്, ഭഗവാനില് സേവിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഒരു മാല ജപിക്കുക, അപ്പൊ അത് ഒരു കനിഷ്ഠാധികാരിയാണ്. അപ്പൊ ആ കനിഷ്ഠാധികാരി തന്നെ പല ലെവലുണ്ട്. അതില് ആദ്യത്തെ ലെവലാണ് നമ്മളിങ്ങനെ ഒരു മാല ജപിക്കും, പക്ഷെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ആസക്തിയുണ്ട്. രണ്ടാമത്തെ കനിഷ്ഠാധികാരിയുടെ ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു മാലയിൽ നിന്ന് പിന്നെ നമ്മൾ പയ്യെ 4 മാലയായി, 5 മാലയായി, 8 മാലയായി, പിന്നെ 16 മാല വരെ എത്തി. 16 മാല എത്തി എന്ന് പറഞ്ഞ് നമ്മൾ കനിഷ്ഠാധികാരിയിൽ നിന്ന് അടുത്ത ഉയർന്ന അധികാരി ആയിട്ടില്ല. ഇപ്പോഴും നമ്മൾ കനിഷ്ഠാധികാരി തന്നെ. 16 മാല എത്തി, നമ്മൾ 4 യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു തോന്നലുണ്ടാകും, എനിക്കാണ് എല്ലാം അറിയാവുന്നത്,
മറ്റു ഭക്തന്മാരെക്കാളും എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാമെന്നൊരു ഭാവം നമ്മളുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ അത് തൊട്ടു മുമ്പ് പറഞ്ഞ കനിഷ്ഠാധികാരിയെക്കാളും കുറച്ചുകൂടെ ഉയർന്ന ലെവലിലുള്ള കനിഷ്ഠാധികാരിയാണ്. കാരണം അവർ യമനിയമങ്ങൾ പാലിക്കുന്നുണ്ട്, ഭഗവാനിലുള്ള വിശ്വാസം ഉറയ്ക്കുന്നുണ്ട്, 16 മാല ജപിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മാനസികമായിട്ട് മറ്റു ഭക്തരോടുള്ള പെരുമാറ്റം അത്ര ശരിയല്ല. അവർക്ക് അത്ര അറിയില്ല, ആ ഒരു വിനയത്വം വന്നിട്ടില്ല. ഇനി കനിഷ്ഠാധികാരിയുടെ മൂന്നാമത്തെ തലത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ ഹരിനാമ ദീക്ഷയൊക്കെ എടുക്കും. അവര് ഭക്തന്മാരെ ആദരിക്കാനൊക്കെ തുടങ്ങും. അപ്പൊ ഹരിനാമ ദീക്ഷ എടുത്താൽ പോലും അവിടെയും കനിഷ്ഠാധികാരിയായിട്ട് തന്നെ നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ലെവൽ ആകുന്നില്ല. ദീക്ഷ തന്നെ പല ലെവലുണ്ട്. ഹരിനാമ ദീക്ഷയുണ്ട്, ബ്രാഹ്മണിക്കൽ ദീക്ഷയുണ്ട്, പിന്നെ സന്യാസ ദീക്ഷയുണ്ട്. അപ്പൊ സന്യാസ ദീക്ഷയിലും പല ലെവല് സന്യാസ ദീക്ഷകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ തുടക്കത്തില് ഫസ്റ്റ് ദീക്ഷയാണ് ഹരിനാമ ദീക്ഷ. അപ്പൊ ഹരിനാമ ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരു നമുക്ക് നാമം പറഞ്ഞു തരികയാണ്, എങ്ങനെ നാമം ജപിക്കണം. അപ്പൊ നമ്മള് ഗുരുവിന് സമർപ്പിച്ച് എന്താണ് എല്ലാം 4 യമനിയമങ്ങൾ എല്ലാം സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കും. അതിലൊരു വീഴ്ചയും വരുത്താതെ നമ്മൾ നാമജപം തുടങ്ങുന്നു. കൂടാതെ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം കുറയുന്നു. ആ കുറയുമ്പോഴാണ് നമ്മൾ ദീക്ഷ എടുക്കാൻ പോകുന്നത് തന്നെ. കാരണം ദീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ഫാഷൻ അല്ല, അത് വെറുതെ എടുക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ അത്രയും മാത്രം ജീവിതകാലം മൊത്തവും നമ്മൾ സമർപ്പിച്ച് ജീവിക്കുന്നതാണ്. അതായത് ഭൗതികമായിട്ടുള്ളതിൽ താല്പര്യം ഇല്ലാതാകുന്നു. ഭഗവാന്റെ നാമം 16 മാല മുടങ്ങാതെ എല്ലാ ദിവസവും ജപിക്കുന്നു. 4 യമനിയമങ്ങൾ ഒരു വീഴ്ച പറ്റാതെ പാലിക്കുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ ഭക്തരുമായിട്ട് പെരുമാറാനൊക്കെ പഠിച്ചു. നമ്മൾ ഭക്തരുമായിട്ട് സംഘം ചേർന്ന് നല്ല രീതിയിൽ ഭക്തരെ കാണുന്നു. അപ്പൊ ആ ലെവലിലുള്ള കനിഷ്ഠാധികാരി നെക്സ്റ്റ് ലെവൽ, അതായത് രണ്ടാമത്തെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ലെവലിൽ എത്താറായ ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ ആദ്യത്തെ കനിഷ്ഠാധികാരിയാണ്. കനിഷ്ഠാധികാരി എന്താണ്? കൃഷ്ണന്റെ നാമം ജപിക്കുകയാണ്. അപ്പൊ ആ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? മാനസികമായി ആദരിക്കണം. അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കണം. അപ്പൊ അതാണ് കനിഷ്ഠ അധികാരി. അപ്പൊ കനിഷ്ഠ അധികാരി തന്നെ 3 ലെവല് ഞാനിപ്പോ പറഞ്ഞു. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഒരു മാല ജപിക്കുന്നു, പക്ഷെ യമനിയമങ്ങളൊക്കെ പാലിക്കുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് പാലിക്കുന്നില്ല. അവർക്ക് ഭൗതികമായിട്ട് ആസക്തിയുണ്ട്, പക്ഷെ ഭഗവാനിൽ വിശ്വാസമുണ്ട്. ഭഗവാനെ ആരാധന ചെയ്യാനും അങ്ങനെ പൂജിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അവർക്ക് വിഗ്രഹത്തിൽ മാത്രമേ ഭഗവാനെ കൂടുതൽ കാണുന്നുള്ളൂ, അല്ലാതെ മറ്റുള്ള ഭക്തരെ ഒന്നും അവർ കാര്യമാക്കുന്നില്ല. അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ 16 മാല ജപിക്കുന്നുണ്ട്, 4 യമനിയമങ്ങൾ പാലിക്കുന്നുണ്ട്, ഭഗവാനിൽ വിശ്വാസമുണ്ട്, വിഗ്രഹത്തിലാണ് കൂടുതൽ. അവിടെയും മറ്റു ഭക്തരുമായിട്ടുള്ള പെരുമാറാനായിട്ട് ചെറിയ പ്രശ്നമുണ്ട്. എനിക്കെല്ലാം അറിയാം, വേറൊരാൾ എനിക്ക് പറഞ്ഞു തരണ്ട, ഞാൻ തന്നെ എനിക്കിതിൽ ഉയരാൻ സാധിക്കും എന്നുള്ള ഒരു ചെറിയ തോന്നലുണ്ടാവും. ഈ കനിഷ്ഠാധികാരിയുടെ ഉയർന്ന ലെവലാണ് ഹരിനാമ ദീക്ഷ എടുക്കുന്നു, ഭക്തനുമായിട്ട് സംഘം ചേരുന്നു, പയ്യെ പയ്യെ ഭക്തരോട് വിനീതമായിട്ട് പെരുമാറാനൊക്കെ പഠിക്കുന്നു. അവര് അടുത്ത ലെവലിലോട്ട് കയറുകയാണ്. ഇനി എന്താണ് അടുത്ത ലെവൽ എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ആദ്യം പറഞ്ഞത് കനിഷ്ഠാധികാരിയാണ്. ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കുന്നു. ഇനി എന്താണ് രണ്ടാമത്തത്? ആത്മീയ ദീക്ഷ സ്വീകരിച്ച് ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് വിനീതമായ പ്രണാമം അർപ്പിക്കണം. ഇനി രണ്ടാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ ദീക്ഷ സ്വീകരിച്ച് ആരാധനയ്ക്കുന്നതിൽ ഏർപ്പെടുന്നത്. അപ്പൊ ദീക്ഷ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ദീക്ഷ, ഹരിനാമ ദീക്ഷ എടുത്തവരും ഉയർന്ന നല്ല സീനിയർ ആയിട്ടുള്ള ഹരിനാമ ദീക്ഷ എടുത്തവരായിരിക്കാം, അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരായിരിക്കും. കാരണം ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്താൽ മാത്രമേ നമുക്ക് വിഗ്രഹ ആരാധന ചെയ്യാൻ സാധിക്കൂ. നേരിട്ട് നമുക്ക് വിഗ്രഹ ആരാധന ക്ഷേത്രങ്ങളിൽ ചെയ്യണമെങ്കിൽ ഹരിനാമ ദീക്ഷ എടുത്താൽ പോരാ, ബ്രാഹ്മണിക്കൽ ദീക്ഷ സ്വീകരിച്ച വ്യക്തിയായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? മാനസികമായിട്ടല്ല, അവരെ നേരിട്ട് അവരെ പ്രണാമം അർപ്പിക്കണം. സാഷ്ടാംഗം പ്രണമിക്കുക, വിനീതമായിട്ട് പ്രണാമം അർപ്പിക്കണം. അതാണ് രണ്ടാമത്തെ ലെവലിലുള്ള ഭക്തൻ. ആ ഭക്തനെ വിളിക്കുന്നതാണ് മധ്യമ അധികാരി. അപ്പൊ അതാണ് രണ്ടാമത്തത്. ആധ്യാത്മിക ദീക്ഷ സ്വീകരിച്ച് ദൈവത്തിന് ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് വിനീതമായ പ്രണാമം അർപ്പിക്കണം. ആദ്യത്തെ കനിഷ്ഠാധികാരിയെ മാനസികമായിട്ട് നമ്മൾ ആദരിച്ചാൽ മതി, അവരുടെ അടുത്ത് നേരിട്ട് പോയി പ്രണാമം അർപ്പിക്കണ്ട. കാരണം നമ്മൾ അവരുടെ അടുത്ത് നേരിട്ട് പോയി പ്രണാമം അർപ്പിക്കുകയും അവരോട് നമ്മൾ മനസ്സ് തുറന്നൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു അധികാര ഭാവവും ഒക്കെ തോന്നും. അവര് നമ്മൾക്ക്
ചിലപ്പോൾ നമുക്ക് ഉപദേശിച്ചു തരുന്നതൊന്നും കറക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് അവരെ മാനസികമായിട്ട് ആദരിച്ചാൽ മതി, നേരിട്ട് പോയി പ്രണമിക്കേണ്ട. നേരിട്ട് പോയി പ്രണമിക്കേണ്ട ആരെയാണ്? ഭഗവാന്റെ വിഗ്രഹ ആരാധന ചെയ്യുന്ന ദീക്ഷ സ്വീകരിച്ച ഭക്തന്മാർ, അത് മധ്യമ അധികാരിയാണ്. അവരെ വിനീതമായി പ്രണാമം അർപ്പിക്കണം. ഇപ്പൊ നമ്മള് 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ദദാതി പ്രതിഗ്രഹണാതി ഗുഹ്യമാക്കിയത്. ഇപ്പൊ നമ്മള് രഹസ്യങ്ങളൊക്കെ പറയുന്നൊക്കെയാണെന്ന് ചോദിച്ചറിയാം, രഹസ്യങ്ങൾ തുറന്നു പറയാം ഭക്തനോടെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന രഹസ്യം ആദ്യത്തെ ലെവലിലുള്ള ഭക്തനോടാണെന്ന് വെച്ചോ, കനിഷ്ഠാധികാരി. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ രഹസ്യം പറഞ്ഞ ആ വ്യക്തിയോട് മാത്രമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അറിയുന്നു നമ്മൾ പറഞ്ഞത് വേറെ പലരും നമ്മളോട് ചോദിക്കാൻ തുടങ്ങി. കാരണം ആ വ്യക്തിയുടെ കയ്യിലിരിക്കില്ല. ആ വ്യക്തി ഉടനെ വേറൊരു ഭക്തന്റെ അടുത്ത് പോയി പറയും, ഈ ഭക്തൻ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഈ ഭക്തൻ ഇങ്ങനത്തെ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ആ രഹസ്യം സൂക്ഷിക്കാതെ അത് മറ്റുള്ളവരോടൊക്കെ പറയാൻ തുടങ്ങും. അതാണ് ആദ്യത്തെ ലെവൽ, കനിഷ്ഠാധികാരി. അതുകൊണ്ടാണ് അവരുമായിട്ട് നമ്മൾ മനസ്സ് തുറക്കരുത്. നമ്മൾ മനസ്സ് തുറക്കേണ്ട എങ്ങനെയുള്ളവരോടായിരിക്കണം? കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? സീനിയർ ആയിട്ടുള്ള ഡിവോട്ടിയോട് വേണം നമ്മളുടെ ഗുഹ്യമാഖ്യാതി പ്രക്ഷതി അതൊക്കെ ചെയ്യാനായിട്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉയർന്ന ഭക്തർ. അപ്പൊ അതാണ്. മധ്യമ അധികാരിയോടാണെങ്കിൽ കുഴപ്പമില്ല. മധ്യമ അധികാരി നമ്മൾക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നതായിരിക്കും. അപ്പൊ കനിഷ്ഠ അധികാരിയാണ് ആദ്യത്തെ ലെവല്. 2ാമത്തെ ലെവൽ എന്താണ്? മധ്യമ അധികാരി. മധ്യമ അധികാരി എന്ന് പറഞ്ഞാൽ ദീക്ഷ സ്വീകരിച്ച വ്യക്തിയായിരിക്കും, ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഭക്തന് ആ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? പ്രണാമം അർപ്പിക്കണം. ഇനി 3ാമത്തെ ലെവൽ ഭക്തനാണ്. അതാണ് അനേകം മധ്യമ അധികാരികളിൽ ഒരാളായിരിക്കും 3ാമത്തെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഭക്തൻ. അതാണ് ഉത്തമ അധികാരി. ഉത്തമ അധികാരി എങ്ങനെയായിരിക്കും ഉള്ള വ്യക്തിയാണ്? വ്യതിചലിക്കാത്ത ഭക്തി സേവനത്തിൽ. അപ്പൊ ഉത്തമ അധികാരി എന്ന് പറയുമ്പോ ശുദ്ധ ഭക്തനുമായി സഹവസിക്കുകയും വിശ്വസ്തരോടെ സേവിക്കുകയും വേണം. ശുദ്ധ ഭക്തനാണ് ഉത്തമ ഭക്തൻ. ആ ഉത്തമ ഭക്തന് എങ്ങനെ ആയിരിക്കും? ആ ഭക്തൻ ഭക്തി സേവനത്തിൽ പുരോഗമിച്ചവനും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായി ഇല്ലാത്തവനുമാണ്. ആരിലും ഒരു നെഗറ്റീവ് കാണില്ല. എല്ലാരിലും ആ ആത്മീയ സ്ഫുലിംഗമായിട്ടുള്ള ആത്മാവിനെയും എല്ലാവരുടെ ഉള്ളിലെയും പരമാത്മാവിനെയാണ് ആ വ്യക്തി കാണുന്നത്. ആരെയും വിമർശിക്കില്ല, അങ്ങനെയുള്ള പ്രവണതയില്ല. അതിൽ നിന്ന് വിമർശനം പൂർണ്ണമായി ഇല്ല. ഭക്തി സേവനത്തിൽ പുരോഗമിച്ചവനാണ്. എന്നുവെച്ചാൽ 24 മണിക്കൂറും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ ഒരിക്കലും മറക്കാത്ത, നിരന്തരം ഭഗവത് സ്മരണയിൽ ഇരിക്കുന്ന വ്യക്തിയാണ് ഉത്തമ അധികാരി അല്ലെ ശുദ്ധ ഭക്തൻ. അങ്ങനെയുള്ള ശുദ്ധ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? അവരുമായി സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും ചെയ്യുക. സേവ ചെയ്യുക, സഹവസിക്കുക. ഇതാണ് 3ാമത്തെ ഉയർന്ന ഭക്തനുമായിട്ട് നമ്മൾ ആദരിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ഭക്തനെ, കനിഷ്ഠാധികാരിയെ മാനസികമായി ആദരിച്ചു. മധ്യമ അധികാരിയെ നമ്മൾ എന്താണ്? പ്രണാമം അർപ്പിച്ചു. ശരിക്കും നമ്മള് പ്രണമിച്ചു. എന്നാൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തന് എന്താണ്? നമ്മള് പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. ആ ഭക്തനാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള ഭക്തരെയാണ്, ഉത്തമ അധികാരിയാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള ഭക്തരുമായിട്ട് സഹവസിക്കുകയും അവർക്ക് സേവ ചെയ്യുകയും വേണം. വിശ്വസ്തയോടെ സേവിക്കുകയും വേണം. കാരണം അവർ പരിഷ്കൃതമായ ഭക്തി സേവനത്തിൽ പുരോഗമിച്ചവരാണ്. ഒരു വീഴ്ചയും പറ്റാതെ അവർ സ്വന്തം കാര്യം നോക്കില്ല. ഫുൾ ടൈം ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാൻ എങ്ങനെ സേവനം ചെയ്യണം, നിഷ്ഠയോടുകൂടി എല്ലാ നിയമങ്ങളും പാലിച്ച് ഭക്തി സേവനത്തിൽ പുരോഗമിക്കുന്നവരാണ്. മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായി ഇല്ലാത്തവരുമാണ്. അപ്പൊ 3ാമത്തെ തലം, വ്യതിചലിക്കാത്ത ഭക്തി സേവനത്തിൽ ഉന്നതരും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്ത ഹൃദയശുദ്ധിയുള്ള ആ ശുദ്ധ ഭക്തനുമായി ഒരാൾ സഹവസിക്കണം, വിശ്വസ്തയോടെ സേവിക്കുകയും വേണം. ഇതാണ് 3 തലത്തിലുള്ള ഭക്തന്മാർ. കനിഷ്ഠാധികാരി മാനസികമായി ആദരിക്കുക, മധ്യമാധികാരി വിനീതമായി പ്രണാമം അർപ്പിക്കുക, ഉത്തമാധികാരി അദ്ദേഹവുമായി സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം.
അപ്പൊ അതാണ് 3 വ്യത്യാസങ്ങൾ. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഇപ്പൊ കനിഷ്ഠാധികാരി എന്താണ്? ഭക്തിയുടെ ബാഹ്യ അംഗങ്ങളുമായി മാത്രം പരിചിതം. അപ്പൊ ബാഹ്യമായി കാണുന്ന കാര്യങ്ങളിൽ മാത്രമേ അവർക്ക് പരിചിതമായിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വിഗ്രഹത്തില് വിശ്വാസമുണ്ട്. പക്ഷെ മറ്റു ഭക്തന്മാരെയൊക്കെ കാണുമ്പോൾ ഇപ്പൊ തുടക്കത്തില് ഭക്തിയിൽ വരുമ്പോ ഞാൻ നാമം ജപിക്കുന്നുണ്ട്, അതുപോലെ ഗുരുവിന്റെയൊക്കെ ആവശ്യം എന്താണ്? ഭഗവാനുമായിട്ട് എനിക്ക് നേരിട്ട് ബന്ധപ്പെട്ടുകൂടെ? ഗുരുവിന്റെ ആവശ്യമുണ്ടോ? ഈ ഭക്തന്മാരുടെയൊക്കെ ആവശ്യമുണ്ടോ? ആ ചിന്തയൊക്കെ വരുന്നത് കനിഷ്ഠ ലെവലിലാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിശ്വാസവും അത്ര ദൃഢമല്ല. അവരുടെ വിശ്വാസം എങ്ങനെയാണ്? മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസം. അതായത് ഇപ്പോ നമ്മുടെ ഭക്തസംഘത്തിൽ നിന്ന് മാറി ഭൗതികമായിട്ടുള്ള ആൾക്കാരുമായിട്ട് കൂടി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭക്ത സംഘവുമായിട്ട്, അതായത് നമ്മുടെ കൃഷ്ണാബോധം അല്ലാത്ത വെളിയിലുള്ള ഏതെങ്കിലും സംഘവുമായിട്ട് ചേർന്നു, ഒരു ആധ്യാത്മിക സംഘവുമായിട്ട് ചേർന്നാൽ അവര് പറയുന്ന ശരിയെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകും. കാരണം അവരുടെ വിശ്വാസം ഉറച്ചതല്ല. അപ്പൊ ആര് പറഞ്ഞോ അവരുടെ മനസ്സ് മാറ്റാൻ സാധിക്കും. അവർ ഇതിൽ നിന്ന് വീഴാൻ സാധ്യത വളരെ കൂടുതലുള്ളവരാണ് കനിഷ്ഠാധികാരി. ഭക്തിയില് ദൃഢമല്ല അവര്. കാരണം അവരുടെ വിശ്വാസം എങ്ങനെയാ? മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസമാണ്. അപ്പോ വിശ്വാസം ദൃഢമല്ലാത്തതിന് മെയിൻ കാരണം എന്തായിരിക്കും? ശാസ്ത്രങ്ങളിൽ അത്ര പരിചയമല്ല. ശാസ്ത്രത്തിന്റെ നിഗമനങ്ങളിൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ജ്ഞാനം അധികമില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ അവരുടെ വിശ്വാസം മൃദുവായിരിക്കും, വഴങ്ങുന്നതാണ്. കൂടാതെ അവര് ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും അട്രാക്ഷൻ. അതായത് ഭഗവാന്റെ വിഗ്രഹം സേവിക്കുന്ന, ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക, പിന്നെ നാമം ഒരു മാലയൊക്കെ ജപിക്കും, അങ്ങനെയുള്ളവർ. ഞാൻ നേരത്തെ പറഞ്ഞു കനിഷ്ഠാധികാരി തന്നെ പല ലെവലുണ്ട്. ഒരു മാല ജപിക്കുന്നവരുണ്ട്, 16 മാല ജപിക്കുന്നവരുണ്ട്, ഹരിനാമ ദീക്ഷ എടുത്തവരുമുണ്ട്. ഇവരെല്ലാം കനിഷ്ഠാധികാരിയാണ്. എന്നാൽ ഹരിനാമ ദീക്ഷ എടുത്തവർ ഈ ട്രാൻസിഷൻ, അതായത് കനിഷ്ഠയിൽ നിന്ന് മധ്യമത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് അവര്. കാരണം എല്ലാരെയും ബാഹ്യമായിട്ടുള്ളത് മാത്രമല്ല, ഭക്തരുമായിട്ട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിച്ച് വിനീതമായിട്ട് സേവനം ചെയ്യുന്നവരാണ്. അവര് പെട്ടെന്ന് തന്നെ മധ്യമ തലത്തിലേക്ക് പോകും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ തന്നെ നിൽക്കുകയല്ല ചെയ്യേണ്ടത്. എല്ലാരും ഇങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്. കാരണം നമ്മളിപ്പോ കോളേജിൽ പഠിക്കണമെങ്കിൽ എല്ലാരും LKG തൊട്ട് LKG, UKG, 1ാം ക്ലാസ്, 2ാം ക്ലാസ് ഒക്കെ പഠിച്ചാണ് പോകുന്നത്. അതേപോലെ തുടക്കം എല്ലാരും കനിഷ്ഠാധികാരിയിലാണ് തുടങ്ങുന്നത്. അപ്പൊ എല്ലാരും തുടക്കത്തിൽ ഇങ്ങനെ ആയിരിക്കും. എന്നാൽ നമ്മൾ അവിടെ തന്നെ നിന്നു പോകരുത്. നമ്മൾ എന്താണ് കൂടുതൽ കൂടുതൽ ഭക്തരുമായിട്ട് സംഘം ചേർന്ന് ആ ഭക്തിയില് ദൃഢവിശ്വാസത്തോടു കൂടി, നേരത്തെ പറഞ്ഞ ഉത്സാഹ, നിശ്ചയ, ധൈര്യ, അങ്ങനെ നമ്മള് ഭക്തി മുന്നോട്ട് പോണം. നമ്മള് ഇപ്പം ഒരു മാല ജപിക്കുന്നവർ അങ്ങനെ തന്നെ നിൽക്കാതെ അവര് ഒരു മാലയിൽ നിന്ന് 4 മാലയാക്കുക, 4 മാലയിൽ നിന്ന് 8 മാല, അങ്ങനെ തന്നെ ആവണമെന്നില്ല. ചിലര് ഒറ്റയടിക്ക് 16 വരെ ആകും. അങ്ങനെ കണക്കില്ല, 1 കഴിഞ്ഞാൽ 4 ആകണം, അങ്ങനില്ല. നമുക്ക് എത്ര കൂടുതൽ നാമം ജപിക്കാവോ അത്രയും ജപിക്കാം. അപ്പൊ കൂടുതൽ നാമം ജപിച്ചാലേ നമുക്ക് ഈ ലെവലിലോട്ട് പോകാൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നാമം ജപിക്കുമ്പോ എങ്ങനെയാണ് ജപിക്കേണ്ടത്? നാമം ജപിക്കേണ്ടത് എങ്ങനെയാണ്? ചുമ്മാ ഇങ്ങനെ ഹരേ കൃഷ്ണ നമ്മളെ മനസ്സ് എവിടെയെങ്കിലും ഒക്കെ വിട്ടിട്ട് ആ എണ്ണം മാത്രം തീർത്താ മതിയോ? അപരാധമില്ലാതെ ജപിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കുക. ആ നാമത്തിന്റെ എല്ലാ വാക്കുകളും നമ്മൾ കേൾക്കുക. അപ്പൊ നമുക്ക് അപരാധം കുറയും. നമ്മള് 10 നാമാപരാധങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ 10 നാമാപരാധങ്ങൾ വരാനുള്ള മെയിൻ റീസൺ എന്താണ്? ശ്രദ്ധയോടുള്ള നാമം ജപം ഇല്ലാത്തത് കൊണ്ടാണ്. ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ ഈ അപരാധങ്ങളെല്ലാം കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോ ആ എണ്ണം തീർക്കാൻ വേണ്ടിയല്ല, ഓരോ വാക്കുകളും നമ്മൾ കേൾക്കുക. കേട്ട് ചെവിയിൽ കൂടി അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ചെല്ലുക. ഹൃദയത്തിൽ ചെന്ന് ഹൃദയത്തിലെ അഴുക്കെല്ലാം കഴുകിക്കളയാണ്. നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹലോഭ മതമാത്സര്യം ഇതെല്ലാം കഴുകിക്കളയുന്ന ഹരിനാമം കൊണ്ടാണ്. അപ്പോൾ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ നമുക്ക് പയ്യെ പയ്യെ ഉയർന്ന് അടുത്ത ലെവലിലേക്ക് എത്താൻ സാധിക്കും. അതാണ് മധ്യമാധികാരി. ഇനി മധ്യമാധികാരി എങ്ങനെയുള്ള വ്യക്തിയാണ്? 2ാമത്തെ ദീക്ഷ, അതായത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്ത വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് വിഗ്രഹ ആരാധന ചെയ്യാൻ സാധിക്കുന്നത്. ഭക്തിയുടെ പ്രവൃത്തിയും നിവൃത്തിയും വേർതിരിച്ചറിയുന്നു, ബഹുമാനിക്കുന്നു, കരുണ, ഭഗവാനോട് പ്രേമം.
അപ്പോ ഇവര് പെരുമാറുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാൽ ഭഗവാന്റെ വിഗ്രഹത്തിലോട് അതിയായ പ്രേമമായിരിക്കും. ഭഗവത് വിഗ്രഹത്തെ പ്രേമത്തോടെ കാണുന്നു. കാരണം അവർക്കറിയാം ഭഗവാൻ നമ്മളെ ഈ നിലനിൽപ്പും എല്ലാം ഏറ്റവും കൂടുതൽ നമ്മളെ സുഹൃത്തും അഭ്യുദയകാംക്ഷയും എല്ലാം ഭഗവാനാണ്. ആ ഭഗവാൻ മാത്രമേ നമ്മളെ അത്രയേറെ നമ്മളെ സ്നേഹിക്കുന്നത് ആ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഭഗവാനോട് പ്രേമത്തോടെ കാണുന്നു. പിന്നീട് ഭക്തരുമായിട്ട് അവര് സൗഹൃദത്തിലായിരിക്കും ഏർപ്പെടുന്നത്. കൂടെയുള്ള ഭക്തരുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ആയിരിക്കും. എല്ലാ ഭക്തരുമായിട്ട് സൗഹൃദത്തോടെ കാണുന്നു. പിന്നെ ഭക്തിയിൽ താന്നിരിക്കുന്നവരെ, അല്ലെ ഭക്തരല്ലാത്ത എന്നാൽ ഭക്തി ചെയ്യാൻ ആഗ്രഹമുള്ള പതീതരായിട്ടുള്ളവരെയൊക്കെ കാണുമ്പോൾ അവരോട് കാരുണ്യം തോന്നും. അവരെ എങ്ങനെയും ഭക്തിയിൽ കൊണ്ടുവരാനായിട്ട് അവരെ സഹായിക്കും. ഇനി വേറെ തല ആൾക്കാരുണ്ട്, നിരീശ്വരവാദികൾ, എയ്ത്തിസ്റ്റുകൾ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മളെ എതിർത്ത് പറയാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും. അവരെ അടുത്ത് പറഞ്ഞാൽ ഒന്നും തലക്കയറില്ല. അവര് നമ്മളെ കളിയാക്കാനും അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിനെയൊക്കെ ഖണ്ഡിക്കാനായിട്ട് ഓരോ കാര്യങ്ങളും കൊണ്ടുവരും. അങ്ങനെയുള്ള നിരീശ്വരവാദികളായിട്ടുള്ളവരെ എങ്ങനെയായിരിക്കും മധ്യമാധികാരി കാണുന്ന? അങ്ങനെയുള്ളവരെ പൂർണ്ണമായി ഒഴിവാക്കും. അവരുമായിട്ട് കൂടുതൽ സംഘം ചേരുകയോ അവരുടെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യില്ല. അവരെ നൈസായിട്ട് അങ്ങ് മാറ്റി നിർത്തി ഒഴിവാക്കും. അപ്പോ മധ്യമാധികാരി ഓരോ ആൾക്കാരെയും ഓരോ രീതിയിലാണ് കാണുന്നത്. ഭഗവാനോട് ആദ്യം പറഞ്ഞ എന്താ? ഭഗവാനോട് പ്രേമത്തോടെ കാണുന്നു ഭഗവത് വിഗ്രഹത്തെ, ഭഗവാനെ. രണ്ടാമത് ഭക്തരുമായിട്ട്, കൂടെയുള്ള ഭക്തരുമായിട്ട് സൗഹൃദത്തോടു കൂടി കാണുന്നു. രണ്ടാമത് കാരുണ്യം. ആരോടാണ്? പതീതരായിട്ടുള്ളവരെ, താഴ്ന്ന ഭക്തിയില് തുടക്കക്കാരായിട്ടുള്ളവരെ, അല്ലെങ്കിൽ ഭക്തിയിൽ വരാൻ ഇതെന്താന്ന് അറിയാതെ വരുന്ന നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇതൊന്നും അറിയാത്തവര്. അവർക്കൊക്കെ ഭക്തിയിൽ കൊണ്ടുവരാനായിട്ട് ഉള്ള കാരുണ്യം കാണിക്കുന്നു. ഇനി നിരീശ്വരവാദികളായിട്ടുള്ളവരെ എങ്ങനെയാണ്? അവരെ വേർതിരിക്കുന്നു, അവരെ അങ്ങ് മാറ്റി നിർത്തുന്നു, അവരുമായിട്ട് കൂടുതൽ സംഘം ചേരുന്നില്ല. അതാണ് മധ്യമാധികാരി ഓരോ ആൾക്കാരോടും പെരുമാറുന്ന രീതി. ഇനി അവരുടെ വിശ്വാസം എങ്ങനെയാണ്? കനിഷ്ഠാധികാരിയുടെ വിശ്വാസം ഭയങ്കര മൃദുവും വഴങ്ങുന്നത്, ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ ഇതൊക്കെ ഇട്ടിട്ട് പോകുന്ന തരം വിശ്വാസമാണ്. പക്ഷെ മധ്യമാധികാരിയാണെങ്കിൽ ആര് പറഞ്ഞാലും അവർക്ക് ഉറച്ച വിശ്വാസമാണ്. ശാസ്ത്രത്തിലും കൃഷ്ണനിലും വിശ്വാസമാണ്. അവർ നിരന്തരം ജപിക്കുന്നവരാണ്, ഭക്തി പ്രചരിപ്പിക്കുന്നതാണ്. അപ്പൊ കൂടുതൽ പ്രീച്ച് ചെയ്യുന്ന കൂടുതൽ ആൾക്കാരും മധ്യമാധികാരികളാണ്. പിന്നെ കൂടാതെ ഇവരുടെ ശാസ്ത്രത്തിലുള്ള ജ്ഞാനം കനിഷ്ഠാധികാരിയെക്കാളും നല്ല ജ്ഞാനം ഉണ്ടാകും. എന്നാൽ ഉത്തമ അധികാരിയെക്കാളും കുറച്ചുകൂടെ കുറവായിരിക്കും. ഉത്തമാധികാരിയുടെ അത്ര ജ്ഞാനം ഉണ്ടാവില്ല. പിന്നെ ഈ മധ്യമാധികാരിക്ക് ഇപ്പൊ ഈ നിരീശ്വരവാദിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ ഒരു ഡിബേറ്റിന് പോയാലോ ചിലപ്പോ അവരുടെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കി ബോധ്യപ്പെടുത്താനായിട്ട് പറ്റിയെന്ന് വരില്ല മധ്യമാധികാരി. എന്നാൽ ഉത്തമാധികാരി എങ്ങനെയുള്ളതാണ്? വ്യതിചലിക്കാത്ത ഭക്തി സേവനം. നിരന്തരം 24 മണിക്കൂറും ഭഗവത് സേവനത്തിലാണ്, ഭഗവത് സ്മരണയിലാണ്. വിവേചനരഹിതമായി വിമർശിക്കുന്ന പ്രവണതയിൽ നിന്ന് മുക്തനാണ്. അപ്പൊ ഈ ഉത്തമാധികാരി എല്ലാരെയും ഒരുപോലെയാണ് കാണുന്നത്, ഇതുപോലെ വേർതിരിച്ച് കാണുന്നില്ല. ഇപ്പോ അതാണ് ഉത്തമാധികാരിയുടെ അടുത്ത് ഒരു നിരീശ്വരവാദി വന്നാലും ആ വ്യക്തിയെ പോലും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന അത്രയും ശക്തമാണ് ഉത്തമാധികാരി. ആ വ്യക്തിയിലും ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ആത്മീയ സ്ഫുലിംഗത്തെയാണ് കാണുന്നത്. ആ ആത്മാവിനെ മാത്രമേ കാണുന്നുള്ളൂ. ആ വ്യക്തി എന്ത് പറയുന്നു ഇതൊന്നും അദ്ദേഹം കാണുന്നില്ല, അവരെ വിമർശിക്കുന്നില്ല. ആ പ്രവണത ഒട്ടുമില്ലാത്ത വ്യക്തിയാണ് ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി എല്ലാം തികഞ്ഞ ഏറ്റവും ഉയർന്ന ഉത്തമ ഭക്തനാണ്, ശുദ്ധ ഭക്തനാണ് ഉത്തമാധികാരി. അനേക മധ്യമാധികാരികളിൽ ഒരാളായിരിക്കും ഉത്തമാധികാരിയായിട്ട് വരിക. ആത്മാവിനെ മാത്രം കാണുന്നു. അവരുടെ വിശ്വാസം എങ്ങനെയാണ്? ഇവിടെ ഉറച്ച വിശ്വാസം. ഉത്തമാധികാരിയുടെ വിശ്വാസം അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ്. ആത്മാരാമൻ, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. താൻ ആത്മാവാണെന്ന് മനസ്സിലാക്കിയ, സത്യത്തെ തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് ഉത്തമാധികാരി. കൂടാതെ ഉത്തമാധികാരി എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരെ ജപിക്കാനായിട്ട് പ്രേരിപ്പിക്കും.
എല്ലാവരെയും പതീതരായിട്ടുള്ള എല്ലാരെയും എങ്ങനെ കൃഷ്ണാവബോധത്തിൽ എല്ലാരെയും കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്നവരാണ് ഉത്തമാധികാരി. എല്ലാവരെയും ഉയർത്താനായിട്ട് നിരന്തരം എങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് ആൾക്കാരെ എല്ലാരെയും നാമം ജപിപ്പിക്കാം, എല്ലാരെയും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടിക്കാമെന്ന് നിരന്തരം ചിന്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. ആ ഉത്തമാധികാരിയാണ് നമ്മൾ ആരായിട്ട് സ്വീകരിക്കുന്നത്? ഗുരുവായിട്ട് സ്വീകരിക്കുന്നത് ഉത്തമാധികാരിയാണ്. അത് ശുദ്ധമായ ഭക്തൻ, ശുദ്ധഭക്തൻ. അപ്പൊ ഈ ശുദ്ധഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കേണ്ടത്? സേവ ചെയ്ത് ആദരിക്കുക, അദ്ദേഹമായിട്ട് സഹവസിക്കുക. സഹവസിക്കുക, സേവ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തമാധികാരിയുടെ അടുത്ത് പോയിട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് രണ്ട് സേവയുണ്ട്, വാപ്പു സേവ, വാണി സേവ. വാപ്പു സേവ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ആയിട്ട് ചെന്ന് സേവ ചെയ്യുക, അത് എല്ലാവർക്കും സാധിക്കില്ലല്ലോ. അപ്പൊ നമ്മൾ ഏതാണ്? വാണി സേവ ചെയ്യുക. ഇപ്പം ശ്രീല പ്രഭുപാദരെ എടുത്താലും അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിനെ അധികം വളരെ കുറച്ചു നാളെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി കാണാൻ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം കണ്ട അന്ന് മുതൽ ജീവിതകാലം മുഴുവൻ എന്താണ്? വാണി സേവ. അദ്ദേഹം പറഞ്ഞ ആ നിർദ്ദേശം പാലിക്കുക, അതാണ് ഏറ്റവും വലുത്, വാണി സേവ. അപ്പൊ നമ്മള് ഉത്തമാധികാരിയെ എങ്ങനെ ഗുരുവിനെ സേവിക്കും? അദ്ദേഹം തരുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. നമ്മളോട് എന്ത് സേവനമാണോ അദ്ദേഹം നിർദ്ദേശിച്ചത് അത് നമ്മൾ ചെയ്യുക, അതാണ് വാണി സേവ. അങ്ങനെ ഉത്തമാധികാരിയെ നമുക്ക് സേവിക്കാം. അദ്ദേഹമായി സഹവസിക്കുക എന്ന് പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞ വാക്കുകളും അദ്ദേഹത്തിന് തന്ന നിർദ്ദേശങ്ങൾ, ഇപ്പം പ്രഭുപാദരുമായിട്ട് നമ്മളുള്ള ഇന്ററാക്ഷൻ എന്താ? പ്രഭുപാദരുടെ ബുക്കുകൾ വായിക്കുക. അങ്ങനെ നമ്മൾ പ്രഭുപാദരുമായിട്ട് സഹവസിക്കുകയാണ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉത്തമാധികാരിയായിട്ട് എന്ത് ചെയ്യാം? നിർദ്ദേശങ്ങൾ പാലിക്കാം, സഹവസിക്കുകയും ചെയ്യാം. ഇതാണ് വ്യത്യാസം, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. നാമവും നാമിയും ഒന്ന് തന്നെ. കൃഷ്ണന്റെ വിശുദ്ധ നാമങ്ങൾ ജപിക്കുന്നത് വളരെ ഉദാത്തമാണ്. 10 അപരാധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം അപരാധമില്ലാതെ ജപിക്കുകയാണെങ്കിൽ വിശുദ്ധ നാമം നാമിയും തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കുന്നതിലേക്ക് അവനെ ക്രമേണ ഉയർത്താൻ കഴിയും. അപ്പോ ഭഗവാന്റെ നാമം ജപിച്ചാൽ അവിടെ ഭഗവാൻ ഉണ്ട്, ആ നാമത്തിൽ ഭഗവാൻ ഇരിക്കുകയാണ്. ആ ഭഗവാൻ ഇരിക്കുന്ന ലെവലിലേക്ക് വരണമെങ്കിൽ നമ്മൾ എങ്ങനെ നാമം ജപിക്കണം? അപരാധമില്ലാതെ നാമം ജപിക്കണം. അപരാധമില്ലാതെ നാമം ജപിക്കുമ്പോഴാണ് അത് വിശുദ്ധ നാമമായി മാറുന്നത്. അപ്പൊ ആ വിശുദ്ധ നാമത്തിൽ ആ നാമത്തിൽ നമ്മളുടെ ജന്മാന്തരങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളെയും ഒറ്റയടിക്ക് നശിപ്പിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ നമ്മൾ മുക്താത്മാവായി മാറുകയാണ് ചെയ്യുന്നത്. എങ്ങനെ ജപിക്കുമ്പോ? അപരാധമില്ലാതെ വിശുദ്ധ നാമം ജപിക്കുമ്പോ. അപ്പൊ ഇപ്പോ നമ്മളെല്ലാം അപരാധത്തോടു കൂടിയാണ് നാമം ജപിക്കുന്നത്. ക്രമേണ നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിച്ച് നമുക്ക് പയ്യെ വിശുദ്ധ നാമത്തിലെത്തി ഈ ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് മുന്നേറാൻ പറ്റുന്നത്? അപ്പൊ കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ ആർക്കാണ് യോഗ്യത? ഭഗവാന്റെ വിശുദ്ധ നാമം അപരാധമില്ലാതെ ജപിക്കാതെ ഒരാൾക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാകാൻ കഴിയില്ലെന്ന് ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം, അറിയണം. ഈ നാമം ജപിക്കാതെ നമുക്ക് ഒരിക്കലും, അത് എങ്ങനെ? വിശുദ്ധ നാമം ജപിക്കണം, അപരാധമില്ലാതെ നാമം ജപിക്കണം. അപ്പൊ നമ്മൾ ഈ എണ്ണം തീർക്കാൻ, ഇപ്പൊ ചിലർ പറയും ഞാൻ എത്ര കൊല്ലമായിട്ട് നാമം ജപിക്കുന്നു, പക്ഷെ എനിക്കൊരു മാറ്റവും വരുന്നില്ല. കാരണം എന്താണ്? അവിടെ അപരാധമുണ്ട് നാമജപത്തില്, വിശുദ്ധ നാമമല്ല. അപ്പൊ നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം വിശുദ്ധ നാമം ചെയ്യാനായിട്ട്. ഇപ്പൊ ഭൗതികമായിട്ട് തന്നെ പല ലെവലിലും പല പൊസിഷനിലും എത്താനൊക്കെ ആൾക്കാർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഏറ്റവും ഉയർന്ന ലെവൽ, ടോപ്പ് മോസ്റ്റ്, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ലെവലിൽ എത്താൻ നമുക്കങ്ങനെ നിസ്സാരമായിട്ട് നാമം ജപിക്കുകയല്ല, നമ്മൾ നന്നായിട്ട് ശ്രദ്ധയോടെ നാമം ജപിക്കണം. ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുമായിട്ടാണ് നമ്മൾ മത്സരിക്കേണ്ടത്? നമ്മുടെ മനസ്സുമായിട്ട്. നമ്മുടെ മനസ്സ് പല സ്ഥലത്തും കൊണ്ടുപോകും. അതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങളെല്ലാം നാമം ജപിക്കുമ്പോഴായിരിക്കും മനസ്സിൽ കയറി വരുന്നത്. അപ്പൊ മനസ്സ് നമ്മളെ പല സ്ഥലത്തും വഴിതെറ്റിക്കാൻ കൊണ്ടുപോകും. അപ്പൊ മായ നമ്മളുടെ മനസ്സിൽ കൂടെയാണ് നമ്മളെ ഇതിൽ നിന്ന് പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ അത് നന്നായിട്ട് ഫൈറ്റ് ചെയ്യണം. മനസ്സിനെ വീണ്ടും പിടിച്ച് നാമത്തിലേക്ക് കൊണ്ടുവരണം. ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ അത് കേൾക്കാനായിട്ട് മനസ്സിനെ കൊണ്ടുവരണം. വീണ്ടും മനസ്സ് പോകും, വീണ്ടും നമ്മൾ പിടിച്ചോണ്ട് വരണം. അല്ലാതെ മനസ്സ് പോകുമ്പോ ആ വഴിക്കങ്ങ് വിട്ടാ നമ്മുടെ നാമജപം ശരിയാവില്ല.
അപ്പൊ അപരാധമില്ലാതെ നാമം ജപിക്കാൻ ആ മനസ്സിനെ വീണ്ടും വീണ്ടും പിടിച്ച് കൊണ്ടുവന്ന് നാമം ജപിക്കണം. അത് നമ്മൾ എല്ലാരും ഇപ്പൊ ആ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജിലാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നാമം ജപിച്ചാലേ നമ്മൾ ആ ഭക്തിയുടെ പല തലമുണ്ടല്ലോ, ഭക്തിയുടെ പല തലങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധുസംഗ, അടുത്ത ഭജനക്രിയ, ഭജന, അനർത്ഥനിവൃത്തി, നിഷ്ഠ, ആസക്തി, ഭാവ, പ്രേമം. ആസക്തി, ഭാവ, പ്രേമം. അപ്പൊ ഈ ലെവല് നമ്മളിപ്പോ എല്ലാരും വന്ന് നിൽക്കുന്ന എവിടാന്നറിയോ? അനർത്ഥ നിവൃത്തിയിൽ അങ്ങ് സ്റ്റക്കായി പോകും. അനർത്ഥ നിവൃത്തിന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ ചിലര് ജന്മങ്ങൾ വേണ്ടി വരും. അവിടെ ശ്രദ്ധയോടെ നാമജപത്തിന്റെ കുഴപ്പമാണ്, ഈ അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നതിന്റെ പ്രശ്നമാണ്. നമ്മൾ അവിടെ അങ്ങ് സ്റ്റക്കായി പോകും. അപ്പൊ അതിൽ നിന്ന് ഉയരണം. അപ്പൊ അതിൽ നിന്ന് ഉയർന്ന് പ്രേമ ഭക്തിയിൽ എത്തുന്നതാണ് ഉത്തമ അധികാരി. ആ ലെവലിൽ എത്തുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമല്ല. അനേകം മധ്യമാധികാരികളിൽ ഒരാളാണ് ഉത്തമ ഭക്തനായിട്ട് മാറുന്നത്. അപ്പൊ അവര് ഈ അനർത്ഥ നിവർത്തി കഴിഞ്ഞു, നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ കഴിഞ്ഞ് ഭാവ ലെവലും കഴിഞ്ഞിട്ട് പ്രേമ ലെവലിലേക്ക്. അപ്പൊ ഈ മഹാരാജ് എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ഗുരു മഹാരാജ്, ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ് എല്ലാം ഉത്തമ ഭക്തരാണ്, പ്രേമ ഭക്തി എത്തിയ ഭക്തരാണ്. അതെല്ലാം ഉത്തമ അധികാരി. എല്ലാരും വിശുദ്ധ നാമമാണ്, ഭഗവാനെ നേരിട്ട് കാണുന്ന ഭക്തരാണ് മഹാരാജുമാരെല്ലാം. അപ്പോ നമുക്ക് എങ്ങനെ ഉയരാം? വിശുദ്ധ നാമം അപരാധമില്ലാതെ ജപിക്കണം. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ, അല്ലാതെ കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാകാൻ കഴിയില്ല. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരും? പ്രാരംഭഘട്ടത്തിൽ നിന്നാണ് എല്ലാരും തന്റെ ഭക്തി ജീവിതം ആരംഭിക്കുന്നത്, അല്ലെ? എല്ലാരും തുടക്കത്തിൽ കനിഷ്ഠാധികാരിയാണ്, അല്ലാതെ എടുത്തു ചാടി ആരും മധ്യമ ഉത്തമ ഇതിലേക്ക് പോവില്ല. എന്നാൽ ഒരാൾ നിശ്ചിത എണ്ണം ഹരിനാമം മാല ജപിക്കുന്നത് ശരിയായി പൂർത്തിയാക്കിയാൽ അവർ പടിപടിയായി ഏറ്റവും ഉയർന്ന തലമായ ഉത്തമ അധികാരിയായി ഉയർത്തപ്പെടും. അപ്പൊ നാമജപമാണ് എല്ലാത്തിന്റെയും ബേസ്. നമ്മൾ ആ നാമജപം നിശ്ചിത അളവ് ഒരു വീഴ്ചയും പറ്റാതെ 16 മാല ജപിക്കുക. എന്നാൽ ഈ 16 മാലയില് നമ്മൾ എന്താണ് കൂടുതൽ 16 മാല 16 × 108 ഇത്രയും നാമം നമ്മൾ ജപിക്കുന്നുണ്ട്. അതിൽ എത്ര നാമം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുന്നു, അവിടെയാണ് കാര്യം. അപ്പൊ നമ്മൾ ജപിക്കുന്നത് ശരിയായിട്ട് നാമജപം പൂർത്തിയാക്കിയാൽ നമുക്ക് തീർച്ചയായിട്ടും പടിപടിയായിട്ട് ഉത്തമ അധികാരി ലെവലിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കും. മഹാനായ പ്രഭാഷകരാണെന്ന് കരുതപ്പെടുന്ന നമ്മുടെ സമകാലികരിൽ ചിലർ ക്രമേണ ജീവിതത്തിൽ ഭൗതിക സങ്കല്പത്തിലേക്ക് വീണുപോയിട്ടുണ്ട്. കാരണം അവർ കൃഷ്ണന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിൽ പരാജയപ്പെട്ടു. നാമജപത്തിൽ വീഴ്ച പറ്റുമ്പോൾ, ഈ അപരാധങ്ങളൊക്കെ വരുമ്പോഴാണ് ചിലപ്പോ ഭക്തിയിൽ നല്ല ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും, കൃഷ്ണാബോധത്തിൽ തന്നെ നല്ല ഭക്തര്, നല്ല ക്ലാസ്സുകളൊക്കെ എടുത്ത് നമ്മള് വലിയ പ്രഭാഷകനാണ്, വലിയ ജ്ഞാനിയാണ്, വലിയ ഭക്തൻ എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കാണാം ആ ഭക്തൻ ചിലപ്പോ വീണു പോകുന്നുണ്ട്, ഭൗതികതയിലേക്ക് വീണു പോയിട്ടുമുണ്ട്. അങ്ങനെയും ആൾക്ക് സംഭവിക്കാറുണ്ട്. കാരണം എന്താണ് അങ്ങനെ വീണു പോകാൻ കാരണം? കാരണം നാമജപത്തിൽ അപരാധം വന്നു. ആ അപരാധം വന്നത് കൊണ്ടാണ്, ജപിക്കുന്നതിൽ പരാജയപ്പെടുന്നത് കൊണ്ടാണ് വീണു പോകുന്നത്. അപ്പൊ ഇനി എന്താണ് നാമജപത്തില് ഏറ്റവും വലിയ അപരാധം എന്താണ്? ഇതൊക്കെ നമ്മൾ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ കാണും. അപരാധം വന്നാൽ എന്താ സംഭവിക്കാന്നൊക്കെ ഉള്ളത് നമ്മൾ ഇനി വരുന്ന വേഴ്സസിൽ കാണാം. അതുപോലെ വീഴ്ച പറ്റിയ ഭക്തനെ നമ്മൾ എങ്ങനെ കാണണം, അതൊക്കെ നമ്മൾ ഇനി വരുന്ന ശ്ലോകത്തിൽ കാണുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കാണുന്നു. ദീക്ഷ ആത്മീയ ജീവിതത്തിന്റെ ആരംഭം. ഒരു ആചാരമല്ല, തുടർച്ചയായ ക്രമേണയുള്ള പ്രക്രിയയാണ് ദീക്ഷ എന്ന് പറയുമ്പോൾ. ദീക്ഷ എടുക്കാനുള്ള യോഗ്യത എന്താണ്? ഭൗതിക ആസ്വാദനത്തിൽ താല്പര്യമില്ലായ്മ. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം കുറയുന്നു, അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യം കൂടുന്നു. ബ്രഹ്മചര്യം, തപസ്സും മനസ്സിനെ നിയന്ത്രിക്കാനും നമ്മൾ തയ്യാറെടുക്കുന്നു. അപ്പൊ നമ്മൾ തീരുമാനിച്ചു, ദീക്ഷ എന്ന് പറഞ്ഞാൽ അത് ലൈഫ് ലോങ് ഉള്ളതാണ്. പെട്ടെന്നൊരു ദിവസം എടുത്തിട്ട് പിന്നെ മതിയാക്കി പോകുന്നതല്ല. അപ്പൊ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കണം. അത് നാമം ജപിച്ച് നമ്മൾ ഭക്തരുമായിട്ട് സംഘം ചേർന്ന് നമുക്ക് ഭൗതികമായിട്ടുള്ള ക്രമേണ നമുക്ക് സ്വാഭാവികമായിട്ടും ഭൗതികമായിട്ടുള്ള ഇതിലൊക്കെ താല്പര്യം കുറയും നാമം ജപിക്കും തോറും.
പിന്നെ നമുക്ക് എന്താ ആത്മീയ കാര്യങ്ങൾ കൂടുതൽ അറിയാനും എനിക്ക് കൂടുതൽ ഭക്തിയിൽ നിൽക്കാനും ഒക്കെ ആ തപസ് ചെയ്യാനും ഒക്കെ നമ്മൾ തയ്യാറെടുക്കണം. ഏകാദശി ഒന്നും മുടങ്ങാൻ പാടില്ല. വൈഷ്ണവ കലണ്ടറിൽ വരുന്ന എല്ലാ ആചാരങ്ങളും നമ്മൾ പാലിക്കണം. യമനിയമങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല. അങ്ങനെ നമ്മളെ മനസ്സിനെയൊക്കെ ഭൗതികമായിട്ടുള്ള നിന്നെല്ലാം മാറ്റി നിയന്ത്രിച്ച് തയ്യാറെടുക്കണം. ഗുരു മുഖാന്തരം കൃഷ്ണന് പൂർണ്ണമായി കീഴടങ്ങാൻ തയ്യാറാകും. ഗുരുവിൽ കൂടെ നമ്മൾ കീഴടങ്ങാൻ, ഭഗവാനെല്ലാം സമർപ്പിക്കാൻ തയ്യാറാകും. അപ്പൊ ഇത് നമുക്ക് കാണുന്നത് ശ്രീല പ്രഭുപാദർ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുന്ന, ഹരിനാമ ദീക്ഷ സ്വീകരിക്കുന്നതും അദ്ദേഹത്തിന് അപ്പോൾ തന്നെ ബ്രാഹ്മണിക്കൽ ദീക്ഷയും കൊടുത്തു. അപ്പോ എല്ലാവർക്കും വളരെ അത്ഭുതമായിരുന്നു. കാരണം ബ്രാഹ്മണിക്കൽ ദീക്ഷ, ഹരിനാമ ദീക്ഷ എടുത്ത് എത്ര കൊല്ലം കഴിഞ്ഞാലേ ബ്രാഹ്മണിക്കൽ ദീക്ഷ കൊടുക്കുകയുള്ളൂ. പക്ഷെ പ്രഭുപാദർ അത്രയും യോഗ്യനാണ്. അത് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് അറിയാം. അങ്ങനെ അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കുന്നതാണ് ഇതിൽ നമ്മൾ കാണുന്നത്. ദീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ആചാരമല്ല, അതൊരു ഫാഷൻ അല്ല, അത് ഒരു തുടർച്ചയായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. നമ്മൾ മനസ്സും ആത്മാവും എല്ലാം ഭഗവാനെ സമർപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. ഈ തപശ്ചര്യ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കാട്ടിപ്പോയി തപസ് ചെയ്യാനോ ഒന്നും വേണ്ട. എന്താണ്? നാമം ജപിക്കുക, ഇതുപോലെ ഏകാദശി പോലുള്ള ആചാരങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്ത് നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് തയ്യാറെടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? 3 തരത്തിലുള്ള ഭക്തർ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഈ 3 പേരുടെയും വ്യത്യാസങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടു. അവരെ 3 പേരെ എങ്ങനെ നമ്മൾ ആദരിക്കണമെന്നും കണ്ടു. അപ്പൊ ആദ്യത്തെ ചോദ്യം: ഭഗവത് നാമം ജപിക്കുന്ന ഭക്തനോട് ഒരാൾ എങ്ങനെ പെരുമാറണം? കനിഷ്ഠ അധികാരിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. മനസ്സുകൊണ്ട് ആദരിക്കണം. മാനസികമായിട്ട് ആദരിക്കണം. മനസ്സുകൊണ്ട് ബഹുമാനിക്കണം, ആദരവ് പുലർത്തണം. ഒരു മധ്യമ അധികാരിയുടെ 4 സ്വഭാവ വിശേഷങ്ങൾ പട്ടികപ്പെടുത്തുക. വിനീതമായിട്ട് പ്രണാമം അർപ്പിക്കണം. നാമം പ്രചരിപ്പിക്കാൻ കൂടുതൽ. മധ്യമ അധികാരിയുടെ സ്വഭാവം എങ്ങനെയാണ് എല്ലാരോടും പെരുമാറുന്നത്? ഒരു മധ്യമ അധികാരി 4 പേരെ 4 രീതിയിൽ കാണുമെന്ന് പറഞ്ഞു. എല്ലാരോടും സൗഹൃദമായിട്ട് വരുന്നു. ഭക്തന്മാരെ അറിയുന്നു, ഭക്തന്മാരുമായിട്ട് സൗഹൃദം പാലിക്കുന്നു, കാരുണ്യത്തോടെ ഭക്തനെ ഉയർത്താനായിട്ട് ശ്രമിക്കുന്നു, മറ്റു ഭക്തന്മാരെ ബഹുമാനിക്കുന്നു, നിരീശ്വരവാസികളും വാദികളുമായിട്ട് അകന്നു നിൽക്കുന്നു. അതെ. കൂടാതെ ഇവരുടെ വിശ്വാസം ഉറച്ച വിശ്വാസം, ശാസ്ത്രത്തിലും ഭഗവാനിലും ഉറച്ച വിശ്വാസം. ഓക്കെ. അപ്പോ എങ്ങനെയാണ് ഭഗവാന്റെ വിഗ്രഹത്തെ, പരമപുരുഷനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. ഭഗവത് ഭക്തരെ മൈത്രിയോടുകൂടി, സൗഹൃദത്തോടുകൂടി, അജ്ഞാനികളിൽ, ഭക്തിയിൽ താഴ്ന്ന അജ്ഞാനികളിൽ എങ്ങനെയാണ് കൃപയോട് കാരുണ്യം കാണിക്കുന്നു. ഈ നിരീശ്വരവാദി, അസൂയാലുക്കൾ അങ്ങനെയുള്ളവരോട് അവരെ ഒഴിവാക്കുന്നു. അവരെ ഉപേക്ഷാബുദ്ധിയോടുകൂടി അവരെ ഒഴിവാക്കി നിൽക്കുന്നു. പിന്നെ ഇവരുടെ ഭക്തിയിലുള്ള, നമ്മളിവിടെ ഒരു കണ്ടല്ലോ, അതാണ് രണ്ടാമത്തെ ദീക്ഷ എടുത്ത വ്യക്തിയായിരിക്കും. വേർതിരിച്ചറിയുന്നു, ബഹുമാനിക്കുന്നു, എല്ലാ ഭക്തരെയും ബഹുമാനിക്കുന്നു, അജ്ഞാനികൾക്ക് കരുണ കൊടുക്കുന്നു, ഭഗവത് വിഗ്രഹത്തോട് ഭഗവാനോട് പ്രേമത്തോടെ, കൃഷ്ണനിൽ ഉറച്ച വിശ്വാസം, ശാസ്ത്രത്തിലും വിശ്വാസം, നിരന്തരം ജപിക്കുന്നതാണ്, ഭക്തി പ്രചരിപ്പിക്കുന്നവരാണ്, ഇതെല്ലാമാണ് മധ്യമാധികാരി. അടുത്ത ചോദ്യം: ഒരു ഉത്തമ അധികാരിയുടെ 3 ലക്ഷണങ്ങൾ പട്ടികപ്പെടുത്തുക. ഭക്തി സേവനത്തിൽ പുരോഗമിച്ചവരായിരിക്കും. പിന്നെ എല്ലാവരെയും ഉയർത്താനായിട്ട് ശ്രമിക്കും. എല്ലാരെയും, മറ്റുള്ളവരെ എല്ലാരെയും
ആളുകളെ എങ്ങനെ വൈഷ്ണവ അതിൽ കൃഷ്ണാബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ നിരന്തരം കൃഷ്ണാബോധ പ്രസ്ഥാനം എങ്ങനെ വളർത്താം എന്നതിനെ പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. ആരെയും ദുഷിച്ചു കാണില്ല, അല്ലെ? ആരെയും മറ്റുള്ളവരെ കുറിച്ച് ഒരു ദൂഷണമൊന്നും ഉത്തമാധികാരിക്ക് താല്പര്യമില്ല. അചഞ്ചലമായ വിശ്വാസം. അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ് ഭഗവാനിലും. പിന്നെ ശാസ്ത്രത്തിൽ അതീവമായ ജ്ഞാനമുള്ള വ്യക്തിയാണ്. എല്ലാവരിലും വേർതിരിക്കുന്നില്ല, ആത്മാവിനെ മാത്രമേ കാണുന്നു. എല്ലാവരിലും ആത്മാവ് മാത്രം കാണും, ആരെയും വേർതിരിച്ച് കാണുന്നില്ല. ശുദ്ധ ഭക്തനായിരിക്കും. ശുദ്ധ ഭക്തനാണ്. ഏത് സമയം നിരന്തരം കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ അവബോധം, ശാസ്ത്രങ്ങളിൽ ഉറച്ച നല്ല നൈപുണ്യമുള്ള വ്യക്തിയാണ്. മറ്റുള്ളവരിൽ കൃഷ്ണബോധം ഉണ്ടാക്കുക. വൈഷ്ണവരെ കൃഷ്ണബോധം അധപ്പതിച്ച് കിടക്കുന്നവരെ എല്ലാരെയും തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി. അപ്പം ഏറ്റവും താഴ്ന്നു കിടക്കുന്ന വ്യക്തിയാണെങ്കിലും അതിനെല്ലാം ഉത്തമ ഉദാഹരണം നമുക്ക് പ്രഭുപാദരെ എടുക്കാം. പ്രഭുപാദർ 70-72 വയസ്സുള്ളപ്പോഴാണ് അമേരിക്കയിൽ പോയിട്ട് അത്രയും പതീതരായിട്ടുള്ളവരെ, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവരെയാണ്, ഹിപ്പികളായിട്ടുള്ളവരെയാണ്, അതാണ് അത്രയും അധപ്പതിച്ച് കിടക്കുന്നവരെ പോലും കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനാണ് ഉത്തമാധികാരി. ഹരേ കൃഷ്ണ. ഗുരുവായിട്ട് സ്വീകരിക്കാം മാതാജി. ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത് ഉത്തമാധികാരിയാണ്. മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? മാതാജി. പിന്നെ ഈ സന്യാസം സ്വീകരിച്ചവർ ഉത്തമാധികാരിയല്ലേ? അത് പല ലെവലുണ്ട്, സന്യാസത്തിനും പല ലെവലുണ്ട്. മഹാരാജുകളാണ് ഉത്തമാധികാരിയായിട്ട് വരുന്നത്. സന്യാസ ദീക്ഷ അപ്പൊ മധ്യമാധികാരിയും സ്വീകരിക്കുന്നുണ്ടോ? മധ്യമാധികാരി സ്വീകരിക്കുന്നുണ്ട്. ഉത്തമാധികാരി വളരെ റെയറാണ്, കയ്യിലെണ്ണാവുന്നത്ര ഉത്തമാധികാരികളെ ഉണ്ടാവും. മധ്യമാധികാരികള് കുറെ പേര്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സന്യാസം തന്നെ പല ലെവൽ സന്യാസം ഉണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സന്യാസം ഇപ്പൊ മഹാരാജ് എന്ന സംബോധന ചെയ്യുന്നവരെല്ലാം ഉത്തമാധികാരി ലെവലിൽ വരുന്നവരാണ്. ദീക്ഷ ഇപ്പൊ നമ്മളെ ഗുരുവായിട്ട് വരുന്ന ജയപതാക സ്വാമി മഹാരാജ്, രാധാനാഥ് സ്വാമി മഹാരാജ്, ലോക്നാഥ് സ്വാമി മഹാരാജ്, ഇവരെല്ലാരും ഉത്തമാധികാരിയാണ്. അങ്ങനെയുള്ളവർക്കേ ദീക്ഷ കൊടുക്കാൻ പറ്റൂ, അങ്ങനെയുള്ളവർക്കേ അധപ്പതിച്ചവരെ ഉയർത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. ആത്മാരാമനായിരിക്കൂല്ലേ മാതാജി? ആത്മാരാമൻ, അതെ. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, സത്യത്തെ തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. വേറെ സംശയം ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ചുരുക്കാം. നാളെ അപ്പോ 6ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.